അമ്മയുടെ അമ്മ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലേഡിയൊന്നും ആയിരുന്നില്ല. അവർ ടെമ്പിളിലൊക്കെ പോകാറുണ്ടായിരുന്നു, പക്ഷേ എങ്കിലും അച്ചാച്ചനെയും കൊണ്ടുപോകും, മുക്കാലൊട്ടത്താണ് കൊണ്ടുപോകുന്നത്. പക്ഷേ എങ്കിലും അവർ അതിനേക്കാളും ആരാധിച്ചിരുന്നത് ഇത്തരത്തിലുള്ള പ്രകൃതിയാണ്. ഇപ്പം മുക്കാലോട്ടൻ ടെമ്പിളിൽ തന്നെ നമുക്കൊരു വലിയ കാവുണ്ടായിരുന്നു. ഇപ്പോൾ കാവ് ക്ഷയിച്ച് വളരെ കുറച്ചായി മാറി. അമ്മയുടെ സമയത്തൊക്കെ വലിയ കാവായിരുന്നു. നിങ്ങളുടെ അച്ചമ്മ പോലും വലിയ കാവ് കണ്ടിട്ടുണ്ട്, അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടന്ന കാവായിരുന്നു. അപ്പോൾ ഈ കാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല കാവുകളിലും പോയിട്ടില്ലേ. ഈ കാവുകളിൽ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കാവുകളിലൊരു എക്കോ സിസ്റ്റമാണ്, മനസ്സിലായില്ലേ? ആ എക്കോ സിസ്റ്റത്തിനകത്ത് ഒരുപാട് റെപ്റ്റൈൽസ് ഉണ്ടാവും. സയൻസിൽ പഠിക്കത്തില്ലേ, വേസ്റ്റ് ഒക്കെ തിന്നാനായിട്ട് സ്കാവഞ്ചേഴ്സ്, ഇങ്ങനെ ഒരു സൈക്കിൾ പറയത്തില്ല, ആ ഫുഡ് ചെയിൻ. മറന്നുപോയി, കൊച്ചിലെ പഠിച്ചതല്ലേ. ആ ഒരു ഫുഡ് ചെയിൻ അങ്ങനെ കണക്റ്റഡ് ആയിട്ട് നിൽക്കണം, അല്ലെങ്കിൽ അതങ്ങനെ വെൽ സിങ്ക്രണൈസ്ഡ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള എല്ലാവരും വേണം. റെപ്റ്റൈൽസ് വേണം, ബേർഡ്സ് വേണം, സ്കാവഞ്ചേഴ്സ് ആയിട്ടുള്ള ബേർഡ്സ് വേണം. ഇപ്പം കാക്കകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വേസ്റ്റ് അത് തിന്ന് അതങ്ങനെ ഒരു സൈക്കിൾ പ്രോസസ്സ് പോലെ നടക്കത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആ ഫുഡ് ചെയിനിലുള്ള എല്ലാ അനിമൽസിനും ഒരു പ്രൊട്ടക്ഷൻ, അല്ലെങ്കിൽ അവർക്ക് താമസിക്കാനായിട്ടുള്ള ഒരു സ്ഥലം ഒരുക്കിയിരുന്നതാണ് നമ്മുടെ പൂർവികർ ഈ കാവുകൾ. ഈ കാവുകൾ എന്ന് പറയുന്നത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെപ്പറേറ്റ് എക്കോസിസ്റ്റം നമ്മൾ ബിൽഡപ്പ് ചെയ്ത് അവർക്കായിട്ട് കൊടുത്തിരിക്കുകയാണ്, അല്ലേ? അപ്പോൾ അതുപോലൊരു നല്ല എക്കോസിസ്റ്റം നമ്മുടെ മുക്കാലോട്ടത്തുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ അമ്മയുടെ അവിടെ പോയപ്പോഴത്തേക്ക് ഒരു കാവിൽ പോയില്ലേ, അവിടെ നമ്മൾ കണ്ടില്ലേ കുളമുണ്ട്, വലിയ കുളം, വലിയ വൃക്ഷങ്ങൾ. എന്നുവെച്ചാൽ എത്രയോ വർഷങ്ങളായിട്ട് ആ എക്കോസിസ്റ്റത്തിനെ മനുഷ്യൻ ചെന്ന് ഹാം ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ വിളക്ക് വയ്ക്കും, അവിടെ ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യർ അതിനെ ചെന്ന് ഇൻട്രൂഡ് ചെയ്യുന്ന ഒരു രീതി മനുഷ്യർക്കില്ല. അതിനെപ്പോഴും നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക, അങ്ങോട്ട് ചെന്നൂടാ, അവിടെ സർപ്പദോഷമുണ്ട്, അതങ്ങനെ പറയുമ്പോഴത്തേക്ക് ആ ഒരു ഫിയർ കൊണ്ട് തന്നെ നമ്മൾ അതിനെ ചൂഷണം ചെയ്യത്തില്ല, അല്ലെങ്കിൽ അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യത്തില്ല. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ ആൻസിസ്റ്റേഴ്സ് ഉണ്ടാക്കിയിരുന്ന ഒരു ചിട്ടകളാണ്, മനസ്സിലായില്ലേ? കാരണം ഇവർക്ക് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ തലയിൽ കയറിയില്ലെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അങ്ങ് വെച്ച് കൊടുത്ത് അപ്പോൾ അവർ ഫോളോ ചെയ്യും. ഇനി ചിലരൊക്കെ കുറച്ച് ആ റൂൾസ് ഫോളോ ചെയ്ത് വരുമ്പോഴത്തേക്ക് സെൽഫ് റിയലൈസ് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ നീ ചോദിച്ച കണക്കുള്ള എന്തിനാണ് ഐഡൽ വർഷിപ്പ് എന്നുള്ള ആ ഒരു ചോദ്യം പോലെ നമ്മളുടെ ഉള്ളിൽ ചോദ്യങ്ങൾ വരും. അതായത് ഹ്യൂമൻ മൈൻഡ്, അല്ലെങ്കിൽ നമ്മൾ ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്നത് എപ്പോഴും ചോദ്യങ്ങൾ ആണ്. നമുക്ക് എല്ലായിടത്തും നമുക്കിങ്ങനെ നമുക്ക് അറിയാനുള്ള ആകാംക്ഷയാണ്. എപ്പോഴും എന്തും അറിയാനുള്ള ആകാംക്ഷയാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ക്യൂരിയോസിറ്റി. അതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു കഴിവെന്ന് പറയുന്നത്, എന്തും അറിയാനുള്ള. അപ്പോൾ അറിയാനുള്ള ആകാംക്ഷ കൂടുന്നതിനനുസരിച്ച് നമുക്കതിന് ഉത്തരങ്ങൾ കണ്ടെത്താനുള്ള വഴികൾ നമ്മൾ പോണ വഴികളിലൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഇത് ഞാൻ പലപ്പോഴും നമ്മളിത് ഡിസ്കസ് ചെയ്തിട്ടില്ലേ? ഇല്ലല്ലേ? എനിവേ ഞാനിത് ഒരുപാടിട്ട് ഇങ്ങനെ മനനം ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്. ശിവവാക്യർ എന്ന് പറയുന്ന ഒരു സിദ്ധൻ ഒരു ഐഡലിനെ പോയി വർഷിപ്പ് ചെയ്ത് ഇങ്ങനെ പ്രാർത്ഥിച്ച് തൊഴിയുന്ന ഒരാളിനെ നോക്കി ഇങ്ങനെ ഒരു പരിഹാസത്തോടുകൂടി ചോദിക്കുകയാണ്, നട്ടകല്ലെ ദൈവമെன்று 4 പുഷ്പം സാർത്തിയോർ സുற்றி വന്ന് മുണമണെന്ത് സൊല്ലും മന്ത്രമേതട. ഇപ്പം കാര്യം മനസ്സിലായില്ലേ എന്ന് പറഞ്ഞു നോക്കി, എന്തായിരിക്കും ഞാൻ ആ മീനിങ് ആ തമിഴ് പോയത്തിലൂടെ ഉദ്ദേശിച്ചത്? നട്ടകല്ലെന്ന് പറയുന്നത് എന്താണ്? വെച്ച കല്ല്, ഐഡൽ വിഗ്രഹം. ദൈവമെന്ന് വിചാരിച്ചുകൊണ്ട്, ദൈവമെന്ന് സങ്കല്പിച്ചുകൊണ്ട് 4 പുഷ്പം സാർത്തിയോർ, 4 പുഷ്പം സാർത്തി വന്ന് സുற்றி വന്ന് മുണമണന്ത് സൊല്ലും മന്ത്രമേതട. ഐഡലിനെ കറങ്ങുമ്പോൾ മന്ത്രം ചൊല്ലുമല്ലോ. മുണമണന്ത് സൊല്ലും മന്ത്രം ഏതട, നട്ടകല്ല് പേസുമോ. നീ മന്ത്രം ചൊല്ലുന്നത് ഒരു ഐഡലിൻ്റെ അടുത്താണ്, ആ ഐഡൽ നിൻ്റെ അടുത്ത് സംസാരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. നാഥൻ നിൻ്റെ ഉള്ളിലിരിക്കയിൽ, നീ അവിടെ പ്രാർത്ഥിക്കുന്നുവെങ്കിലും നാഥൻ അതിനകത്തല്ല ഇരിക്കുന്നത്, നാഥൻ നിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. നട്ടകല്ല് പേസുമോ, നട്ടകല്ലിന് പേസാൻ കഴിയുമോ, അതിന് സംസാരിക്കാൻ കഴിയുമോ? നാഥൻ നിൻ്റെ ഉള്ളിലല്ലേ ഇരിക്കുന്നത്. സുട്ട സട്ടി സട്ടുവം കറി സുവ അറിയുമോ. അതായത് നമ്മളൊരു പാത്രത്തിൽ കറി വെക്കുന്നു എന്നിരിക്കട്ടെ, കറി വെക്കാനായിട്ട് പാത്രമുണ്ട്, ചട്ടുകമുണ്ട്. അപ്പോൾ പാത്രത്തിൽ നമ്മൾ മീൽസ് അങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പാത്രം ഒരിക്കലും ഉണ്ടാക്കുന്ന സാധനത്തിൻ്റെ ടേസ്റ്റ് അറിയുന്നില്ല, ഈ ചട്ടുകവും ഇത് അറിയുന്നില്ല. ഇത്രയും നല്ല ടേസ്റ്റുള്ളൊരു സാധനം പാചകം ചെയ്തത് ഈ പാത്രത്തിനകത്ത് വെച്ചാണ്, ആ ചട്ടുവം വെച്ചാണ് അത് ഇളക്കി കൊടുത്തത്. പക്ഷേ ഇത് രണ്ടും ആ ടേസ്റ്റ് അറിയുന്നില്ല. സുട്ട സട്ടി സട്ടുവം കറി സുവൈ അറിയുമോ. ആ കറിയുടെ സുവൈ, ടേസ്റ്റ്, അതൊരിക്കലും അതിനറിയാൻ കഴിയുന്നില്ല. അപ്പം നിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ സത്തിനെ നീ അറിയാതെ നീ എന്തിനെയോ വർഷിപ്പ് ചെയ്യുന്നു. പക്ഷേ ഈ ഒരു പോയത്തിനെ പലരും മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഐഡൽ വർഷിപ്പിന് എഗൻസ്റ്റ് ആയിട്ട് പറയുന്ന ഒരു ഇതുപോലെ നമുക്ക് തോന്നുന്നു. പക്ഷെ ശരിക്കും അങ്ങനെ അല്ല. ശരിക്കും അതിനകത്ത് അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഒന്നിനും നമുക്ക് പല കാര്യത്തിലും നമുക്കൊരു കൺക്ലൂഷൻ പറയാം, ഇത് ഇന്നതാണെന്ന് നമുക്കൊന്നൊരു കാര്യത്തിൽ നമുക്കൊരു കൺക്ലൂസീവായിട്ടുള്ളൊരു അപ്രോച്ച് എടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ സിദ്ധന്മാരുടെ റൈറ്റിങ്സിൽ വേറെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. മനം അത് ചെന്മയാനാൽ മന്ത്രം ജപിക്ക വേണ്ടാമെന്ന്. മനം അത് ചെമ്മയാനാൽ, മനസ്സത് നന്നായി കഴിഞ്ഞാൽ നീ മന്ത്രം ജപിക്ക വേണ്ട. അങ്ങനെ മനമത് ചെമ്മയാനാൽ മന്ത്രം ജപിക്ക വേണ്ട എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചും ചിന്തിക്കേണ്ടതുണ്ട്,
മനം അത് ചെമ്മയാകണമെങ്കിൽ എത്ര പ്രാവശ്യം നമ്മൾ ചിലപ്പോൾ മന്ത്രം ജപിക്കേണ്ടി വരും. ഈ മന്ത്രം എന്ന് പറയുന്നത് അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള ചില സൗണ്ട്സാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇനി കൂടുതൽ അച്ചാച്ചി മനസ്സിലാക്കുന്നതിനനുസരിച്ചുള്ള അച്ചാച്ചിയുടെ അറിവുകളൊക്കെ ഷെയർ ചെയ്യാം. അച്ചാച്ചിൻ്റെ അറിവല്ല, ഇതൊക്കെ നമുക്ക് കിട്ടിയ കുഞ്ഞു കുഞ്ഞ് നമ്മൾ വഴിയിൽ നിന്ന് പറക്കിയ കുഞ്ഞു കുഞ്ഞ് സീഡ്സാണ്. മുത്തുകളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മുത്തെന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് എ പെർഫെക്റ്റ് തിങ്. ഇതൊരു പെർഫെക്റ്റ് അല്ല. ഇത് കുറേ ഇല്ല, നമ്മൾ ഈ ഗോൾഡ് എന്ന് പറയുന്ന ഓറായിട്ടാണ് കിട്ടുന്നതെന്ന് പറയില്ലേ. അപ്പോൾ ഓറൊക്കെ മാറ്റി പോളിഷ് ചെയ്ത് വൃത്തിയാക്കി അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്താണ് ഗോൾഡ് എടുക്കുന്നത്. അപ്പോൾ അതുപോലുള്ള സാധനങ്ങളാണ് ഫിനിഷിംഗ് പ്രോസസ്. അതിനെടുത്ത ഒറിജിനൽ സത്തെടുക്കേണ്ടത് നമ്മൾ സ്വയമാണ്. അപ്പോൾ അച്ചാച്ചി സഞ്ചരിച്ച വഴികളിലൊക്കെ പലരും പറഞ്ഞ കാര്യങ്ങൾ കേട്ടത് അച്ചാച്ചി വെച്ച് സ്വയം മനനം ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നിനക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക് നീ അതിനെ കൊണ്ടുപോയി കൂടുതൽ റിഫൈൻ ചെയ്യാൻ ശ്രമിക്കണം. ഇവിടെ ഇരുന്നപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമ്മൾ സമയം പോയത് അറിഞ്ഞില്ല. നമ്മൾ ഏതാണ്ട് ഒരു 4:30 നമ്മളിവിടെ കയറി. 4:30 അറൗണ്ട് 4:45 സംതിങ് അല്ലേ, 5 o'clock ആയില്ല. നമ്മൾ ഏതാണ്ട് 1 hour ഇവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ്. പക്ഷെ നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ ഒരു വിഷ്വലായിട്ട് ആർക്കൈവ് ചെയ്യാന്നുള്ള ലക്ഷ്യം മാത്രമല്ല, ഇതിപ്പോൾ അവർക്ക് വലുതായി വരുന്ന സമയത്ത് ആ നല്ല മെമ്മറീസിനെയൊക്കെ ഒന്ന് ആർക്കൈവ് ചെയ്ത് വെക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കോണ്ടൻറ്റ്സ് ഇനി എൻ്റെ ചാനലിൽ അങ്ങോട്ട് വരും. ഞങ്ങളിതുപോലുള്ള കൊച്ചു ഡിസ്കഷൻസും അവരുടെ സംശയങ്ങൾ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ദൂരീകരിച്ച് കൊടുക്കുമ്പോൾ അതൊക്കെ ഒന്ന് വിഷ്വലി ആർക്കൈവ് ചെയ്യുക എന്നുള്ളൊരു പ്ലാൻ എനിക്കുണ്ട്. അതൊക്കെ ആയിരിക്കും ഇനി അങ്ങോട്ടുള്ള ബ്ലിസ്ഫുൾ ജേണി. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഇത്തരത്തിലുള്ള കോണ്ടൻറ്റ്സ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നൊരു ഞാൻ തുടക്കത്തിൽ തന്നെ ഏതൊരു കോണ്ടൻറ്റിൻ്റെയും തുടക്കത്തിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു ടോപ്പിക്കാണ്, ഒരു സ്പിരിച്വൽ ടൈപ്പ് ഓഫ് ടോപ്പിക് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോണ്ടൻറ്റാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ക്ലൂ ആദ്യമേ ഞാൻ പറയും. അപ്പോൾ ഇത്തരം ടോപ്പിക്സിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു വീഡിയോ അവിടെ വെച്ച് സ്കിപ്പ് ചെയ്ത് പോവുക. ബാക്കിയുള്ളൊരു കീപ് സപ്പോർട്ടിങ് മീ. അപ്പോൾ എന്തായാലും നമുക്കിനി കുറച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. കണ്ടിട്ട് ഇതുപോലുള്ളൊരു ഡെസ്റ്റിനേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching and thank you for supporting me. തള്ളിയിട്ട് പോയാണ് തഗ് ലൈഫ്. അങ്ങോട്ട് ചെല്ലണ്ട ഓടി വരട്ടെ.